ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സോയ ചങ്ക് നജറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് സോയ ചങ്ക്സ് എടുക്കുക. അതൊരു 10 മിനിറ്റ് നമുക്ക് സോക്ക് ചെയ്ത് വെക്കാം, കുതിർത്തി വെക്കാം. അതിനുശേഷം ശരിക്കും വാഷ് ചെയ്ത് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം, കുറച്ച് ഉപ്പ്, ഒരു പിഞ്ച് ടേമറിക് പൗഡർ, മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് ശരിക്കും വേവിക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് തിളപ്പിച്ചാൽ മതി, അപ്പോഴേക്കും അത് വെന്തോളും. നമ്മുടെ സോയ ചങ്ക് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ശരിക്കും കഴുകി വീണ്ടും ഡ്രെയിൻ ചെയ്തെടുക്കാം. ശരിക്കും പിഴിഞ്ഞു വാരി എടുക്കണം, ഒട്ടും വെള്ളമില്ലാതെ പിഴിഞ്ഞു വാരി എടുക്കണം. ശരിക്കും പിഴിഞ്ഞു വാരി എടുത്ത് നമ്മുടെ സോയ ചങ്കിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അതപ്പം എരിവുള്ള മുളക് പൊടി ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി ശരിക്ക് ചതച്ചെടുത്തതാണ്, അരച്ചെടുത്തതാണ്. ആ പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കാം കുറച്ചുനേരം. മാരിനേറ്റ് ചെയ്ത് ഏകദേശം 1 മണിക്കൂർ വരെ വെക്കാം. ഇനി നമുക്ക് മൈദപ്പൊടിയും കുറച്ച് കോൺഫ്ലോറും എടുക്കാം, അത് രണ്ടും കൂടി മിക്സ് ചെയ്യാം. ഏകദേശം 1/2 കപ്പ് മൈദപ്പൊടിയും 1/4 കപ്പ് കോൺഫ്ലോറും എടുക്കാം, രണ്ടും കൂടി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് എടുത്ത് മൈദ കോൺഫ്ലോർ മിക്സിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ശരിക്കും മൈദ മിക്സിൽ കോട്ട് ചെയ്യുക. അതിനുശേഷം മുട്ട വെള്ളയിലൊന്ന് മുക്കാം. ഒടുവിൽ ബ്രെഡ് ക്രംസിൽ ശരിക്കും കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ സോയ ചങ്ക്സും ആദ്യം മൈദ കോൺഫ്ലോർ മിക്സിൽ ഡിപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം മുട്ട വെള്ളയിൽ മുക്കാം, ദെൻ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക.
എല്ലാ സോയ ചങ്ക്സും വറുക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയില് ചൂടായി കഴിയുമ്പോൾ നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് എണ്ണയിലേക്ക് ഇട്ട് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. രണ്ട് വശവും തിരിച്ചും മറിച്ചുവിട്ട് ശരിക്കും ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുക. സോയ ചങ്ക് നജറ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു സെർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം. ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള നമ്മുടെ സോയാ ചങ്ക് പോപ്കോൺ അല്ലെങ്കിൽ നജറ്റ് റെഡിയാണ്. ഇത് നമുക്ക് സോസിൻ്റെ കൂടെ അല്ലെങ്കിൽ ഗാർലിക് പേസ്റ്റിൻ്റെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. താങ്ക് യു.